ഞാൻ പറഞ്ഞില്ലേ അതെന്റെ പിള്ളേർക്ക് വേണോന്ന്? എന്നിട്ട് എന്തിനാടി അതൊക്കെ എടുത്തോണ്ട് പോയത്? എനിക്കിടാൻ? അതിന് ചന്ദ്രസാർ സമ്മതിക്കൂ. വല്ലച്ചിന് അറിയില്ലല്ലോ, യൂണിഫോം ഒക്കെ ഒരുപോലെയല്ലേ ഇരിക്കുന്നേ. പിന്നെ ബാഗിന്റെ കളറാണെങ്കിൽ വല്ലച്ചിന് ഓർമ്മയില്ലെന്നല്ലേ പറഞ്ഞ്. അപ്പൊ പിന്നെ ഒരു കുഴപ്പവും ഇല്ല. ഓഹോ, എന്നാ പിന്നെ ചന്ദ്രസാർ മേടിച്ചത് ഇങ്ങോട്ട് താടി. അതെങ്ങനെ മാമി? അതെന്റെ വല്ലച്ചൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിൽ നിന്ന് വാങ്ങിത്തന്നല്ലേ. അത് ഞാൻ ഇടാതിരുന്നാല് ദൈവദോഷം കിട്ടില്ലേ? അതുകൊണ്ട് അതും ഞാനിടും. നിനക്ക് എന്തിനടി എല്ലാം കൂടെ? അച്ഛൻ വാങ്ങിത്തന്നതിലും വല്ലച്ചൻ വാങ്ങിത്തന്നതിലും ഒക്കെ സ്നേഹമുണ്ട്. അതെന്നോട് മാത്രമുള്ള സ്നേഹമാ. അതുകൊണ്ട് ഞാൻ വേറെ ആർക്കും അത് കൊടുക്കില്ല. നിശമോൾക്കും ഉണ്ണിക്കുട്ടനും വാങ്ങിക്കൊടുക്കാനുള്ള കാശ് എന്റെ പേരും പറഞ്ഞ് അച്ഛന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റുന്നില്ലേ, അത് മതി. ദാ ഇത് കൊണ്ടുപോയി വൃത്തിയായിട്ട് കഴുകിവെക്ക്. മനുഷ്യരായാലേ കുറച്ചൊക്കെ നാണവും മാനവും വേണം. എല്ലാം കൂടി ഒരുമിച്ചുകൊണ്ട് വിഴുങ്ങിക്കൂടി. നീ യൂണിഫോം ഒക്കെ ഇട്ട് ഒരുങ്ങാൻ കൊതിയായി അല്ലേ? ചന്ദ്രട്ട് ഇത്രയും ജോഡി യൂണിഫോം വാങ്ങിച്ചോ? ഈ ബാഗ്, ഇത് മോഹൻ വാങ്ങിത്തന്ന പോലുള്ള അതുപോലുള്ള ബാഗാണല്ലോ. ഇത് മോഹം വാങ്ങിത്തന്ന അതേ ബാഗും യൂണിഫോമും ആണല്ലോ. ഇതെവിടുന്ന മൂക്ക് കിട്ടിയേ? വല്യമ്മയ്ക്കൊന്നും തോന്നരുത്, എനിക്കിതൊന്നും കളയാൻ തോന്നണില്ല. മാമി ഒളിച്ചു വെച്ചെടുത്തുനിന്ന് കാണാതെ എടുത്തോണ്ട് പോന്നതാ. എന്നോട് പൊറുക്കണം. അയ്യേ, ഇതിനാണോ കരയണേ? പേടിക്കണ്ട, വല്യമ്മ ഇതൊന്നും വല്യച്ഛനോട് പറയില്ല. മാമിക്കറിയോ? പക്ഷെ ആരോടും പറയില്ല. കണ്ണീര് തുടക്ക്. ഇന്ന് മോള് പിന്നെ സ്കൂളിൽ പോവാൻ തുടങ്ങല്ലേ, സന്തോഷമായിട്ട് വേണം പോവാൻ. അപ്പൊ വല്യച്ഛൻ വാങ്ങി തന്നതൊക്കെ എവിടെ? അതൊക്കെ ഇവിടെ ഉണ്ട്, നാളെ അതിടാം. ഇന്ന് ഞാനിത് ഇട്ടോട്ടെ വല്യമ്മ? പിന്നെന്താ, മോടെ അച്ഛൻ ആദ്യമായിട്ട് വാങ്ങി തന്നതല്ലേ, ഇട്ടോ. മോക്കറിയോ, വല്യമ്മ അഞ്ചാം ക്ലാസ്സിൽ വന്നപ്പോഴാ ആദ്യമായിട്ട് യൂണിഫോം ഇടാൻ തുടങ്ങിയത്. അതുവരെ ഞങ്ങളുടെ സ്കൂളിലെ യൂണിഫോം ഇല്ലായിരുന്നു. സ്കൂളിൽ നിന്ന് തിരിച്ചു വന്നിട്ടും മാറാതെ ആ യൂണിഫോം ഇട്ടോണ്ട് തന്നെയാ കൂട്ടുകാരികളുടെ കൂടെ കളിക്കാൻ പോയത്. അതിട്ടോണ്ട് തന്നെയാ രാത്രി കിടന്നുറങ്ങിയതും. അന്ന് രാത്രി അത് മാറാൻ മടിച്ചിട്ട് കുളിക്കു കൂടി ചെയ്തില്ല ഞാൻ. അത് പറഞ്ഞ് ഇപ്പോഴും അമ്മ കളിയാക്കും. അച്ഛൻ ആദ്യമായിട്ട് വാങ്ങിത്തന്ന ആ യൂണിഫോമിന്റെ കളറും തയ്യലും ഞൊറികളും ഒക്കെ ഇന്നും വല്യമ്മയുടെ ഓർമ്മയിലുണ്ട്. വല്യമ്മയുടെ കണ്ണ് നിറഞ്ഞല്ലോ. പെട്ടെന്ന് വല്യമ്മ അച്ഛനെ ഓർത്തു, അതുകൊണ്ടാ. എന്തായാലും വല്യച്ഛൻ വാങ്ങിത്തന്നതൊക്കെ നാളെ ഇടാന്ന് പറഞ്ഞല്ലോ, മതി, അത് മതി. മോടെ മനസ്സ് വേറെ ആർക്കും മനസ്സിലായില്ലെങ്കിലും വല്യമ്മയ്ക്ക് മനസ്സിലാവും. വല്യമ്മ മോളെ ഒരുക്കി തരാം, വാ. ആ തെണ്ടി പെണ്ണ് മോളുടെ മുൻപിൽ ഒരു തരത്തിലും ഷൈൻ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും കൂറ തുണിയിലുള്ള യൂണിഫോം ആയിരിക്കും ചന്ദ്രൻ അവൾക്ക് വേണ്ടി വാങ്ങിയിട്ടുണ്ടാവുക.
അല്ലെങ്കിലും മോളുടെ മുമ്പിൽ അവൾ ഒന്നും ആവാൻ പോകുന്നില്ല. മോളല്ലേ സ്കൂളിലെ സീനിയർ, ഏത് ഓണം കേറാ മുലയില് പഠിച്ച അവള് നിങ്ങളുടെയൊക്കെ കൂടെ ഇരിക്കുന്നത് തന്നെ ചുരുങ്ങിക്കൂടിയായിരിക്കും. ചുരുങ്ങിക്കൂടിയില്ലെങ്കിൽ അവളെ ചവിട്ടി കൂട്ടും ഞങ്ങള്. പബനിമാടം നോക്കണ്ട, ഇതെല്ലാം കൂടെ ഹനുമാൻ മല ചുമന്നോണ്ട് വരുന്നത് പോലെ ഒരു കണക്കിനാ താഴെ വീഴാതെ 18-ാം പടി കയറി ഞാൻ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് തട്ടാനും മുട്ടാനും ഒന്നും പറ്റിയില്ല. എത്ര നേരമായി പറഞ്ഞിട്ട്, എന്തായിരുന്നു ഇത്രയ്ക്ക് താമസം? പറഞ്ഞു തീരുമ്പോ ഉണ്ടാക്കിക്കൊണ്ട് വരാനേ. ഞാൻ കൊടുത്തിന്ന് വന്ന പൂതമൊന്നും അല്ലല്ലോ. എടു കുടുക്കെ, പാല് റൊട്ടി എന്ന് പറയുമ്പോഴേ എടുത്തോണ്ട് വരാൻ. എനിക്ക് രണ്ടു കൈയും രണ്ടു കാലും അല്ലേ ഉള്ളൂ. ഇങ്ങനെയാണ് സർവൻ സംസാരിക്കുന്നത്? ഒരു മാനേഴ്സും ഇല്ലാതെ. മമ്മി, ഗ്രാൻഡ്മ ഇവരെ ഇൻസൾട്ട് ചെയ്ത് കേട്ടില്ലേ? ഇവരെ ഇപ്പൊ തന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണം. അയ്യോ, കൊച്ചു തമ്പുരാട്ടി കൽപ്പിച്ച ഉടനെ അമ്മ തമ്പുരാട്ടി കല്യാണി അങ്ങോട്ട് പുറത്താക്കും. ഞാൻ കിഴിഞ്ഞ തമ്പുരു തമ്പുരാട്ടി കല്യാണി. ഓ, നിങ്ങളുടെ ഈ വിനീത കുനീതയായിട്ടുള്ള ഓ വിളി ഞാൻ ഇന്നിവിടെ കേക്കരുത്. അതെന്താ തമ്പുരാട്ടി? അത് കേൾക്കുമ്പോ ഉള്ളിൽ നിന്നൊരു ആന്തര. അന്നത്തെ നിങ്ങളുടെ ആ ഓവിളി ഞങ്ങൾ മറന്നിട്ടില്ല. പിന്നെ എങ്ങനെ പറയണോന്ന? എന്തോന്നോ എന്താന്നോ മതി. നിന്ന് കിണിക്കാതെ കല്യാണി അതൊക്കെ അവിടെ വെച്ചിട്ട് പോ നോക്ക്. ആയിക്കോട്ടെ. ഇന്നെന്താ താഴേക്ക് വരാതെ പ്രാതൽ ഇവിടെ തന്നെ ആയാ മതി എന്ന് പറഞ്ഞേ? പ്രാതലോ? അങ്ങനെയൊക്കെയല്ലേ തമ്പുരാട്ടിമാരും രാജാക്കന്മാരും ഒക്കെ കാലത്ത് കഴിക്കുന്നതിന് പറയുന്നേ. പപ്പിനിമാടോ രുക്കിണിമാടോ ആണല്ലോ ഇവിടുത്തെ തമ്പുരാട്ടിമാര്. താഴേക്ക് വന്ന ആ തെണ്ടി പെണ്ണ് കണ്ടാലോന്ന് കരുതിയ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. ടിഫിൻ റെഡി ആണല്ലോ അല്ലേ? ടിഫിൻ റെഡി ആയോന്നോ? അതാരാ? ടിഫിൻ അല്ല, ടിഫിൻ. മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പാത്രം റെഡിയായോന്നാ ചോദിച്ചത്. പാത്രമൊക്കെ റെഡിയാണ് മാഡം, ഇനി അതിനകത്ത് എന്തെങ്കിലും ഇട്ട് നിറയ്ക്കണം, അത്രയേ ഉള്ളൂ. ഓ, അത് തന്നെയാ ചോദിച്ചത്. പോയി വേഗം റെഡിയാക്ക്. ഓ, ആയിക്കോട്ടെ. മമ്മി ഇതിനെ വെറുതെ അവരെ ചൊറിയാൻ പോയത്? അവരുടെ സ്വഭാവം അറിയാലോ. മമ്മിക്കും ഗ്രാൻഡ്മയ്ക്കും അവരെ പേടിയാണോ? എന്ത് പേടി? പിന്നെ എന്തിനാ അവരുടെ ഓവിളി കേൾക്കുമ്പോ ഉള്ളിൽ നിന്നൊരു ആന്തരാണെന്നൊക്കെ പറഞ്ഞത്? അതെ, അവർക്ക് തലയ്ക്ക് നല്ല സുഖമില്ലാത്തതാ. അതുകൊണ്ട് മോൾ അധികം അവരോട് അടുക്കാനൊന്നും പോണ്ട കേട്ടോ. ശരി മമ്മി, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോട്ടെ. നോനോ, ആദ്യം പൂജാമുറിയിൽ ചെന്ന് വിളക്ക് കത്തിച്ച് തൊഴുതിട്ട് കഴിച്ചാ മതി. ഓക്കെ? ഓക്കെ. ഇനി എഴുന്നേറ്റ് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ. മോളിപ്പം നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ഒരു കുഞ്ഞു പൊട്ടുകൂടി കുത്തിയേക്കാം അല്ലേ? പൊന്നും കുടത്തിന് പൊട്ട് വേണ്ടെന്നാ, എങ്കിലും ഒരു കുഞ്ഞു പൊട്ട് ഇരുന്നോട്ടെ. കൊള്ളാം. ഇനി പൂജാമുറി ചെന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിട്ട് വരാം. എന്നിട്ട് വന്ന് എന്തെങ്കിലും കഴിക്കാം, പോരെ? വാ.
ഇനി വിളക്ക് കൊളുത്തി തൊഴുത് പ്രാർത്ഥിക്കുമോളൂ. ഭഗവാനെ, ഞാൻ എന്താ ഈ കാണേ? മൂന്നാളും കൂടെ നേരത്തെ കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ വന്ന് വിളക്കോളത്തി തൊഴേ, ഇതെന്താ പത്മിനി? ഇന്നൊരു നല്ല കാര്യം തുടങ്ങുകയല്ലേ അമ്മേ. കാലത്തെ തമ്പുരുമോളെ ഒരുക്കി ഭഗവാന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തി തൊഴണോന്ന് തോന്നി. നന്നായി, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. അമ്മ വന്നത് എന്തായാലും നന്നായി. തമ്പുരുമോളെ ഒന്ന് ആരതി ഒഴിയണം. അതിനെന്താ, സന്തോഷമുള്ള കാര്യല്ലേ. അച്ഛമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുമോളും. എല്ലാ നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഇനി ഗ്രാൻഡ്മയുടെ അവളെ അനുഗ്രഹിക്കും മമ്മി. ആയുഷ്മാൻ ഭവ. അവളെ അനുഗ്രഹിക്കും മമ്മി. ആയുഷ്മാൻ ഭവ. മമ്മി, യെസ്, ഇങ്ങനെയാ അനുഗ്രഹിക്കേണ്ടത്. ഇന്നലെയും കൂടെ ഞാൻ ടി വി കണ്ടതാ പപ്പി. രുക്മിണി പുരാണ സീരിയല് കാണാറുണ്ടല്ലേ? യെസ്, യെസ്. അതൊക്കെ കണ്ടതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിലെ നന്മകൾ ജീവിതത്തിലും കൂടി കാണിച്ചാ നന്ന്. വാമോളൂ. എന്തായാലും പൂജാമുറിയിൽ വന്ന ഭഗവാന്റെ മുമ്പില് തമ്പുരുമോളെ കൊണ്ട് വിളക്ക് കൊളുത്തിച്ച് പ്രാർത്ഥിക്കണമെന്നൊരു തോന്നലുണ്ടായല്ലോ. ഭാഗ്യം. ഇത് മനസ്സിൽ ഭക്തി തോന്നിയിട്ടൊന്നും അല്ലമ്മേ, ഞങ്ങളെ തോപ്പിക്കാനാ. അനുമോള് വന്ന് വിളക്ക് കൊളുത്തുന്നതിന് മുമ്പേ തമ്പുരുവിനെ കൊണ്ട് കൊളുത്തിക്കണം എന്നുള്ള വാശിക്ക് വന്നതാ. ആയിക്കോട്ടെ, വാശി തീർക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ഇനിയും തോന്നിക്കൂടായികയില്ലല്ലോ. മോള് തൊഴുതോ. സാറിനായിട്ടേ ഞാൻ പ്രത്യേകം എടുത്തതാ. ഇവിടെ തന്നെ കൂടാൻ തീരുമാനിച്ചോ? ഏയ്, മിക്കവാറും ഉടനെ തന്നെ പോകേണ്ടി വരും. ഞാനിവിടെ നിൽക്കുന്നത്
ആർക്കും അത്ര തൃപ്തിയില്ലല്ലോ. ഇതെന്താ പദവില്ലാതെ ഇവിടെ വന്നിരിക്കുന്നത്? ഒന്ന് എഴുന്നേറ്റ്. എന്തിന്? എഴുന്നേൽക്ക് മോഹൻ, അതവിടെ വെക്ക്. ഇനി കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുമോളൂ. ഇനി മുതൽ ഇങ്ങനെയാ. മോഹനിതൊക്കെ വലിയ ഇഷ്ടമാണല്ലോ, നമ്മുടെ മോൾക്കും അതെ. സ്കൂളിലേക്ക് പോകുന്നതിന് മുൻപേ ഡാഡിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതാ ഇവള്. ഇറങ്ങാറായോ? ഇല്ല, മോഹൻ തമ്പുരുമോളെ അനുഗ്രഹിച്ചില്ല. ഓ, പതിവില്ലാത്ത കാര്യമായോണ്ട് പെട്ടെന്ന് ഓർത്തില്ല. കുറുമ്പും കുസൃതിയൊക്കെ കാണിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ പഠിച്ച് മിടുക്കിയാവണം കേട്ടോ. യൂണിഫോം അനിമോക്ക് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ. വെല്ലിച്ച് വാങ്ങി തന്നതാ അല്ലേ? ബാഗും കൊള്ളാം, ഉടുപ്പിന് ചേരുന്ന കളറാ. വെല്ലിച്ച് നന്നായിട്ടാ മോക്ക് എടുത്തു തന്നേക്കുന്നെ. ബാഗും കൊള്ളാം, ഉടുപ്പിന് ചേരുന്ന കളറാ. വെല്ലിച്ച് നന്നായിട്ടാ മോക്ക് എടുത്തു തന്നേക്കുന്നെ. സുന്ദരിയാകട്ടോ അനുമോള്. എന്താ കല്യാണി, എന്റെ മോൾക്ക് യൂണിഫോം ഒന്നും ചേരുന്നില്ല എന്നാണോ? അയ്യോ, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? ഒന്നും കൊടുത്തിന് എന്തിനാ പൊട്ട്? തമ്പുരുമോളി ചുന്തിരി കുട്ടിയല്ലേ. നന്നു വെക്കണ്ട, മോള് വാ. ആ മോളെ, വന്ന് വല്ലതും കഴിക്ക്. അനുമോൾ എല്ലാവരുടെയും കാല് തൊട്ട് തൊഴുകയും പൂജാമുറി കയറി വിളക്ക് കൊളുത്തുകയൊക്കെ ചെയ്യണത് കണ്ട് തമ്പുരുമോളെ കൊണ്ട് വാശിക്ക് പത്മിനി ചെയ്യിക്കണതാ ഇതൊക്കെ. ഇതൊന്നും ആരോടും വാശി തീർക്കാൻ വേണ്ടി ചെയ്യിക്കേണ്ടതല്ലോ അമ്മേ, മനസ്സിനുള്ളിൽ നിന്ന് തോന്നി ചെയ്യേണ്ടതല്ലേ. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ, തമ്പുരുമോളുടെ പിറന്നാളിന് എന്റെ കാല് തൊട്ട് തൊടാൻ പറഞ്ഞപ്പോ മമ്മിയോട് തൊട്ടു തൊടാൻ അനുവാദം ചോദിച്ചവളാ എന്റെ മോള്. അതല്ലെങ്കിലും മറ്റുള്ളവരെ വന്ദിക്കാനും സ്നേഹിക്കാനും ഒക്കെ ചെറുപ്പത്തിലെ ശീലിപ്പിക്കേണ്ടത് അമ്മമാരാ. ഈ മണ്ണ് വിട്ടു പോകുന്നതിന് മുൻപേ അത്തരം ശീലങ്ങളൊക്കെ മോളെ ശീലിപ്പിച്ചിട്ടാ അനുമോളുടെ അമ്മ പോയത്. പുണ്യം ചെയ്ത ആത്മാവാ ആ സുഹൃത അനുവിന് കിട്ടിയിരിക്കണത്. ഇല്ലായ്മയിലാണ് വളർന്നതെങ്കിലും എല്ലാം ക്ഷമിക്കാനും സഹിക്കാനും ഉള്ള മനസ്സുണ്ട് അവൾക്ക്. എന്നാ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പത്മിനിയുടെയും രുക്മിണിയുടെയും സഹവാസം കൊണ്ട് ചീത്തയായി പോവാ നമ്മുടെ തമ്പുരു. അനുമോളോടുള്ള വാശിക്കാണ് ഓരോന്ന് ചെയ്യണമെങ്കിലും ആ പ്രവൃത്തി കൊണ്ട് ഇത്തിരിയെങ്കിലും നന്മ മനസ്സിലുണ്ടായി കിട്ടിയ മതിയായിരുന്നു. ഓ
സ്കൂളിൽ ചേർന്ന് പഠിക്കുക എന്ന അനുമോളുടെ ആഗ്രഹം സഫലമായി. പക്ഷെ ഈ സന്തോഷം ഇനി എത്ര നാൾ? ചന്ദ്രൻ രഹസ്യമായി സൂക്ഷിച്ച ആ സത്യം പത്മിനി കണ്ടുപിടിക്കുന്നു. കണ്ടോ, താൻ കുളിർക്ക കാണേണ്ട കാഴ്ചയാണ്.